subscribe. മുത്തുമണിയിൽ നമ്മൾ ഇന്നത്തെ വെറൈറ്റി ഒരു വീഡിയോ വന്നിട്ട് ലവ് ബേർഡ്സ് ആണ്. സൗദിയിലെ ഒരു കിളിക്കൊട്ടാരത്തിൽ നമ്മളില്ലത് പറഞ്ഞാൽ ഒരു വലിയ കൊട്ടാരം തന്നെയാണ് പറയുക. ഇഷ്ടംപോലെ കിളി നമ്മൾ ചുറ്റുഭാഗത്ത് മുഴുവൻ കിളികൾ. ഈ കിളികൾ മുഴുവൻ ഇല്ലാതെ ഒരു കൂട്ടിലല്ലേ. ഇനി നമ്മൾ കാണാൻ പോകുന്ന കിളികൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമ്മളെ തലൻ്റെ മേലെ കൂടെ പറക്കുന്ന കിളികളാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ നല്ല സ്ഥലത്താണ് ഈ കാണുന്നത്. ഇത് മുഴുവൻ കിളിക്കൂടാട്ടോ. അതാ ഈ നമ്മുടെ കണ്ണിൽ കാണുന്നത് മുഴുവൻ കിളിക്കൂടാണ്. കിളികളാണോ പറക്കണ് പറന്ന് നമ്മൾ തലൻ്റെ മേലെ ചുറ്റി വരികയാണ്. കേട്ടോ പോണു. എത്ര കിളികളാണ്. കിളിക്കൂടും അടിപൊളി കിളിക്കൂടുകളാണ്. ഓരോ കളറിൽ പച്ച, മഞ്ഞ, നീല, ചുവപ്പ് അങ്ങനെ പല കളറിൽ കിളികളാണ്. കിളികളുണ്ട്, കിളിക്കൂടുണ്ട്. പിന്നെ ഇതിൽ കാണുന്നത് വേറെ തരം കിളികളാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലുണ്ട്, എല്ലാവരും കയറി കാണാം. ഇപ്പോൾ ചാനലില്ല, നമ്മൾ അപ്ലോഡ് ആക്കുന്നതാണ്. ഇതിൽ വെറൈറ്റി തരം കിളി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇല്ലാതെ ചൂടിന് വന്നിട്ട് കൂളറുണ്ട്, അതുകൊണ്ട് പിന്നെ ഒരു കുഴപ്പമില്ല കിളിയൊക്കെ.